നമസ്കാരം. എനിക്ക് ഈ കുഴൽപ്പണം വേണം, ഞാൻ ഈ കുഴൽപ്പണം ഇങ്ങ് എടുക്കുക. ഈ ഡയലോഗ് കേൾക്കുമ്പോൾ തന്നെ ആരാണ് അതിന്റെ പിന്നിലെന്ന് എല്ലാവർക്കും കൃത്യമായി ബോധ്യപ്പെടും. തൃശൂർ ജില്ലയിൽ ഇപ്പോൾ മത്സരിച്ച, അല്ലെങ്കിൽ തൃശൂർ ജില്ലയിൽ ഇപ്പോൾ എൻ ഡി എ അല്ലെങ്കിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയും കുഴലിൽ പെട്ടിരിക്കുകയാണ്. കുഴൽപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട മുഖ്യപ്രതി ധർമ്മരാജൻ സുരേഷ് ഗോപിയുടെ ഓഫീസിലെത്തി സുരേഷ് ഗോപിയുമായി ആശയവിനിമയം നടത്തി, പലകുറി അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവ് പോലീസിന് ലഭിച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ബി ജെ പിയുടെ ആക്ഷൻ ഹീറോ ആയ സുരേഷ് ഗോപിയെയും അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യാൻ പോവുകയാണ്. ഒന്ന് ആലോചിക്കുക, സുരേഷ് ഗോപിയെ പോലൊരു വ്യക്തി നേരത്തെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരിയ തോതിൽ ഒരു സംശയം അദ്ദേഹത്തിന്റെ നേരെ നീണ്ടിരുന്നു. അതായത് കൊടകരയിലെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് തൃശൂരിലെ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി വന്ന പണമാണെന്നുള്ള ആക്ഷേപം ശക്തമായിരുന്നു. അതൊരു പ്രമുഖ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണ് എന്നുള്ളതും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയായിരുന്നു. ആ വാർത്തയ്ക്ക് ഇപ്പോൾ ഒരു സാധൂകരണം വരികയാണ്. സുരേഷ് ഗോപിയും ഇപ്പോൾ ഈ പറയുന്ന കുഴൽപ്പണം കൈപ്പറ്റിയോ എന്നുള്ള സംശയം ജനിച്ചിരിക്കുകയാണ്. ഇത് സുരേഷ് ഗോപിയല്ല ഇപ്പോൾ പരിശോധിച്ചു വരികയാണെങ്കിൽ, അല്ലെങ്കിൽ കേരളത്തിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ പ്രവർത്തകർ ഈ നാട്ടിൽ ചെലവഴിച്ച പണത്തെ സംബന്ധിച്ച് ഒരു ഓഡിറ്റിംഗ് നടത്തുകയാണെങ്കിൽ മുഴുവൻ പേരും ചട്ടിക്കകത്താകുന്നൊരു അവസ്ഥയുണ്ട്. കാര്യം അനധികൃതമായി കടത്തിക്കൊണ്ടുവന്ന പണമാണ് പലരും ഉപയോഗിച്ചിരിക്കുന്നത് എന്നൊരു സംശയം ഈ നാട്ടിൽ ഉടലെടുത്തു കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ സുരേഷ് ഗോപിയും പെട്ടിരിക്കുന്നത്. സുരേഷ് ഗോപിക്ക് എന്താണ് ഈ ധർമ്മരാജനുമായിട്ടുള്ള ബന്ധം എന്നതിനെ സംബന്ധിച്ചാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നത്. ധർമ്മരാജൻ എന്തിനു വേണ്ടി സുരേഷ് ഗോപിയുടെ ഓഫീസിൽ വന്നു എന്നത് സംബന്ധിച്ച് ചോദ്യം ഉയരും. അദ്ദേഹത്തിന് എന്തിനു വേണ്ടിയാണ് ധർമ്മരാജൻ ബന്ധപ്പെട്ടത് എന്നത് സംബന്ധിച്ചും ചോദ്യം ഉയരാൻ സാധ്യത കൂടുതലാണ്. ഒരുപക്ഷെ ഇവർക്ക് പറയാം, ബി ജെ പിയുടെ ഒരു തരത്തിലുള്ള സംഘടനാ ഭാരവാഹിത്വം വഹിക്കാത്ത വ്യക്തിയാണ് ധർമ്മരാജൻ. അദ്ദേഹത്തിന്റെ ഏക ജോലി എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് സാമഗ്രികൾ ബി ജെ പിക്ക് വേണ്ടി തൃശൂരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. പക്ഷേ തൃശൂരിലെ ഈ സാമഗ്രികൾ കൊണ്ടുവരേണ്ട ചുമതലപ്പെട്ടവരുടെ ലിസ്റ്റിൽ, ബി ജെ പി ഉണ്ടാക്കിയിട്ടുള്ള ആ ലിസ്റ്റിൽ ഈ ധർമ്മരാജന്റെ പേരില്ല. കോഴിക്കോടത്തെ ലിസ്റ്റിലും ഇദ്ദേഹത്തിന്റെ പേരില്ല എന്നാണ് കേൾക്കുന്നത്. എന്നിരുന്നാലും സാങ്കേതികമായി അവർ നിയമിച്ച ഒരു ആ വ്യക്തി എന്ന നിലയ്ക്ക് എന്തിനാണ് ഇവർ ഇപ്പോൾ സ്ഥാനാർത്ഥികളുമായി നേരിട്ട് ബന്ധപ്പെട്ടു എന്നുള്ള ചോദ്യവും കൃത്യമായി പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഫണ്ട് തട്ടിപ്പിൽ സുരേഷ് ഗോപിയും കുടുങ്ങുമോ എന്നുള്ള സംശയം ജനിക്കുകയാണ്. സുരേഷ് ഗോപിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ബി ജെ പി വളരെ അഭിമാനത്തോടുകൂടി പറയുന്ന ഒരു നേതാവാണ്. കേരളത്തിലെ തന്നെ, അല്ലെങ്കിൽ മലയാള സിനിമയിലെ തന്നെ ഏറ്റവും പ്രമുഖരായ നടനാണ് അദ്ദേഹം. ബി ജെ പിയിലോട്ട് ചേക്കേറിയതോടുകൂടിയാണ് അദ്ദേഹത്തെ രാജ്യസഭാ അംഗമായിട്ടുള്ളത്. അത് എം പിമാരാൽ നോമിനേറ്റഡ് അല്ല, ഇത് രാഷ്ട്രപതിയുടെ നേരിട്ടുള്ള നോമിനേഷന്റെ ഭാഗമായിട്ട് അദ്ദേഹം രാജ്യസഭയിൽ എത്തിപ്പെട്ടതാണ്. ആ അദ്ദേഹം കേരളത്തിൽ രണ്ടു തവണ തോറ്റു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോ ജനപിന്തുണ എത്രയെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. അദ്ദേഹത്തിന്റെ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ ഈ നാട്ടിൽ മത്സരിക്കാൻ ഇറക്കി, ലോക്സഭയിലും ഇറക്കി, ഒപ്പം ഇപ്പോൾ നിയമസഭയിലും ഇറക്കി. രണ്ടിലും പരാജയപ്പെട്ടു, രണ്ടിലും ദയനീയ പരാജയമാണെന്ന് പറയേണ്ട ഒരു അവസ്ഥയുണ്ട്. ആ സുരേഷ് ഗോപി ഇപ്പോൾ കുഴൽപ്പണ ആരോപണത്തിൽ കൂടി ചെന്ന് പതിക്കുമ്പോൾ അദ്ദേഹം ഇത്രയും നാൾ സിനിമാ മേഖലയിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത ആ ഇമേജ് അപ്പാടെ തകർന്ന് തരിപ്പണമാകുകയാണ്. ബി ജെ പിയിലോട്ട് ചേക്കേറിയതോടുകൂടി സുരേഷ് ഗോപിക്ക് എന്ത് നേട്ടമുണ്ടായി എന്ന് ചോദിച്ചാൽ, സുരേഷ് ഗോപിയും ഇപ്പോൾ കുഴൽപ്പണത്തിന്റെ ആളാണോ എന്നുള്ള സംശയം ഈ നാട്ടിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉടലെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ ഇദ്ദേഹത്തിനെതിരെ ആരോപണമില്ല എന്നല്ല, അദ്ദേഹത്തിന്റെ വാഹനങ്ങൾ പോണ്ടിച്ചേരിയിൽ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്ത് നികുതി വെട്ടിപ്പ് നടത്തിയ കേസ് സുരേഷ് ഗോപിയുടെ പേരിൽ ഉണ്ടായിരുന്നത് ഈ നാട്ടിൽ അറിയാം. അപ്പോ അദ്ദേഹം അന്നും ഒരു രാജ്യസഭാ എം പി ആണ്. രാജ്യസഭാ എം പി ആയിട്ടിരുന്നിട്ടാണ് ഇഷ്ടംപോലെ പൈസയുള്ള സുരേഷ് ഗോപിയെ പോലുള്ളവർ ഇത്തരത്തിൽ നികുതി വെട്ടിപ്പ് നടത്തിയ ഒരു സംഭവം ഈ നാട്ടിലുണ്ടായത്. അതിനുശേഷമാണ് അദ്ദേഹം ഇപ്പോൾ കുഴൽപ്പണ ആരോപണത്തിലേക്ക് കൂടി സംശയത്തിന്റെ നിഴലിലേക്ക് വരുന്നത്. അദ്ദേഹത്തിന് ധർമ്മരാജൻ എന്തിനു വേണ്ടിയാണ് കൂടിക്കാഴ്ച നടത്തിയത്? ഈ പറയുന്ന കടത്തിക്കൊണ്ടുവന്ന കുഴൽപ്പണത്തിന്റെ ഏതെങ്കിലും ഒരു പങ്ക് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് വിഹിതത്തിനായി നൽകാൻ വേണ്ടിയായിരുന്നു ഈ കൂടിക്കാഴ്ച, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ സന്ദർശിച്ചത് അദ്ദേഹത്തിന്റെ ഓഫീസിലെ നിത്യ സന്ദർശകനായി മാറി എന്നുള്ള ചോദ്യമായിരിക്കും, അല്ലെങ്കിൽ ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് സുരേഷ് ഗോപിയിൽ നിന്ന് ലഭിക്കേണ്ടത്. ബി ജെ പിയുടെ തന്നെ പ്രമുഖ നേതാക്കളെ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുമ്പോൾ ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഈ പറയുന്ന സുരേഷ് ഗോപിയും ഈ വിഷയത്തിൽ കുടുങ്ങുമെന്നുള്ള കാര്യം. തൃശൂർ ജില്ലയെ കേന്ദ്രീകരിച്ചിപ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളെല്ലാം അങ്കലാപ്പിലാണ്. കാര്യം സുരേഷ് ഗോപി കൂടി തന്നെ ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുകയാണെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് അറിയേണ്ട കാര്യം അദ്ദേഹത്തിന് ഈ കുഴൽപ്പണത്തിൽ പങ്കുണ്ടോ, അല്ലെങ്കിൽ കുഴൽപ്പണ ഇടപാടിൽ ഈ പറയുന്ന ധർമ്മരാജനും
അവരുടെ സംഘവുമായിട്ട് ഏത് തരത്തിലാണ് സുരേഷ് ഗോപിക്ക് ബന്ധം വന്നത് എന്നെ സംബന്ധിച്ചുള്ള ക്ലാരിറ്റി എല്ലാം വരുത്തേണ്ടതുണ്ട്. പോരാത്തതിന് സുരേഷ് ഗോപിയുടെ ഫോൺ പരിശോധിക്കുകയാണെങ്കിൽ ധർമ്മരാജനെ എത്ര തവണ വിളിച്ചിട്ടുണ്ട്, സുരേഷ് ഗോപിയും ധർമ്മരാജനും ബന്ധപ്പെട്ടത് എന്തിനു വേണ്ടിയാണ്, ഏത് വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് എന്നുള്ളത് സംബന്ധിച്ചെല്ലാം വിശദീകരണം നൽകേണ്ടി വരും. ഒരു കാര്യം കൂടി എല്ലാവരും അറിയേണ്ട ഒരു കാര്യം, ധർമ്മരാജന് ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ചുമതലകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ ധർമ്മരാജനെ സുരേഷ് ഗോപി വിളിക്കുന്നു, ആ ധർമ്മരാജനെ കെ സുരേന്ദ്രൻ വിളിക്കുന്നു, ആ ധർമ്മരാജനെ ബി ജെ പിയുടെ പ്രമുഖ നേതാക്കന്മാരെല്ലാം നിരന്തരം ബന്ധപ്പെടുന്നു. പക്ഷേ ധർമ്മരാജന് തെരഞ്ഞെടുപ്പ് സാമഗ്രികൾ എത്തിക്കുന്ന ജോലി മാത്രം, അതും സാങ്കേതികമായി തെളിവുകളോ അല്ലെങ്കിൽ അവരുടെ രേഖകളിലോ ആ പേരുകൾ അത്തരം ഉത്തരവാദിത്വം നൽകിയ വ്യക്തിക്ക് ഇല്ല. ധർമ്മരാജന് ബി ജെ പിയുമായി ഒരു തരത്തിലുമുള്ള ബന്ധമില്ല എന്ന് നേതാക്കൾ കൈയൊഴിയുമ്പോൾ ഈ പറയുന്ന നേതാക്കന്മാർ അല്ലെങ്കിൽ പ്രമുഖരുമായിട്ടെല്ലാം ധർമ്മരാജൻ ഉണ്ടായിരിക്കുന്ന ബന്ധമെന്ന് പറയുന്നത് ചെറിയ കാര്യമാണ്. അദ്ദേഹം ഇവരുടെ എല്ലാം ഒരു തരത്തിൽ മനസാക്ഷി സൂക്ഷിപ്പുകാരനായി മാറിയിട്ടുണ്ട്. ധർമ്മരാജൻ എങ്ങാനും വെളിപ്പെടുത്തലുകൾ നടത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ ധർമ്മരാജൻ പോലീസിനോട് ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാൻ തയ്യാറാകുകയാണെങ്കിൽ നേതാക്കന്മാരുടെ കാര്യം കട്ട പുകയാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിൽ ഒരു തരുമ്പായി മാറുകയാണ് നിലവിൽ സുരേഷ് ഗോപി എന്നുള്ള കാര്യം. സുരേഷ് ഗോപിക്ക് ഇതിന്റെയൊക്കെ വല്ല കാര്യമുണ്ടായിരുന്നു. അദ്ദേഹം ഏത് നിലയിലാണ് ഈ നാട്ടിൽ ജീവിച്ചിരുന്നത്, ഇപ്പോൾ അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താണ്, ഇപ്പോ കേസും വഴക്കും അദ്ദേഹത്തിന് ഒരു തരത്തിലും സ്വസ്ഥതയില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. പോരാത്തതിന് ഈ കഴിഞ്ഞ കുഴൽപ്പണം ഒഴുക്കിയ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണെന്നുള്ള ഒരു നാണക്കേടും കൂടി സുരേഷ് ഗോപിയുടെ തലയിൽ വന്നു ചേർന്നിരിക്കുകയാണ്. അപ്പോ സുരേഷ് ഗോപിയെ കുഴൽപ്പണ കേസിൽ ചോദ്യം ചെയ്യാൻ കൂടി വിളിക്കുന്നതോടുകൂടി അദ്ദേഹം ഇത്രയും കാലം കെട്ടിപ്പൊക്കിയ ഈ അഭിമാനമൊക്കെ ഇതാ വീണുടയാൻ പോകുന്നു എന്നുള്ളതിന്റെ പടിവാതിൽക്കലാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപിയിലേക്ക് കൂടി അന്വേഷണം എത്തുന്നതോടുകൂടി സംസ്ഥാനത്തെ ബി ജെ പിയുടെ പ്രമുഖ നേതാക്കന്മാരും സ്ഥാനാർത്ഥികളും കുഴൽപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് കുടുങ്ങാൻ സാഹചര്യമൊരുങ്ങുന്നു എന്നതിന് കൃത്യമായിട്ടുള്ള സൂചനകളാണ് ഇതിലൂടെ പുറത്തു വരുന്നത്.